സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചിൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. തങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ നാഥനോട് ഇന്നലെ അഭ്യർത്ഥിക്കുകയായിരുന്നു. അവരുടെ വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് നാഥൻ അപ്പോൾ അവരെ ഓർമ്മിപ്പിച്ചത്. ഉന്നതമായ വിശ്വാസധീരതയും കർമ്മോത്സുകതയും കൈമുതലായുണ്ട് എന്ന പേരിൽ മാനുഷികമായി വെറുതെ വമ്പ് വിചാരിക്കേണ്ട എന്നാണ് നാഥൻ ഇന്ന് പറയുന്നത്. തുടർന്ന് ചെറിയ ഒരു ഉപമയിലൂടെ ലൂക്ക 17:7-10. ഒരു ഭൃത്യൻ വയലിൽ അധ്വാനിച്ചും തളർന്നും യജമാനന്റെ വീട്ടിലേക്ക് വരുമ്പോൾ, നീ കൈയും കാലും കഴുകി ഭക്ഷണത്തിനിരിക്കുക എന്ന് ഒരിക്കലും ഒരു യജമാനൻ അവനോട് പറയില്ല. പകരം തുടർ ജോലികൾ അവനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. യജമാനന് മേശയൊരുക്കാനും ഭക്ഷണം വിളമ്പിക്കാത്തു നിൽക്കാനും അവൻ നിർബന്ധിതനാവുന്നു. ഈ സേവനങ്ങളൊക്കെ ചെയ്തതിന്റെ പേരിൽ യാതൊരു കാരണവശാലും യജമാനൻ ഭൃത്യനോട് കടപ്പാട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നില്ല. അതിനാൽ ഓരോ ഭൃത്യനും താൻ ചെയ്യേണ്ടത് ചെയ്തു എന്ന എളിമയിൽ നിലകൊള്ളുകയേ വേണ്ടു. ഇന്നലെ നാം കണ്ടിരുന്നല്ലോ സിംഗിൾനെസ് ഓഫ് ഹാർട്ട്, ഏക മനസ്സ് എന്നൊരു ജീവിതനിഷ്ഠയെ ഞാനും ഒന്നിൽ. Ephesians 6:5 ഒരു യജമാനനും ഭൃത്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ തലത്തിലാണ് ഈ ഒരു ഏക മനസ്സിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സ്നേഹമല്ലാത്ത മറ്റൊരു കടപ്പാടും നമുക്ക് ആരുമായി ഉണ്ടാകരുത്. Romans 13:8 സ്നേഹത്തിന്റെ കടപ്പാടുകളെ നമുക്കുള്ളൂ. ക്രിസ്തുവല്ലാതെ യാതൊരു മേന്മയും നമുക്കുമില്ല. ബോസ്റ്റിംഗ് Romans 3:27 ക്രിസ്തുവും നമ്മളും തമ്മിലുള്ള ബന്ധത്തിന്റെ സ്നേഹത്തിന്റെ ആഴമേറിയ അർത്ഥതലങ്ങളും ക്രിസ്താനുകരണം തന്നെയുമാണ് ഈ വചനഭാഗത്ത് അടയാളപ്പെടുന്നത്. കാരണം ക്രിസ്തു തന്നെ തന്നെ ഏറ്റവും താഴ്ന്ന ഒരു ദാസനായി നമുക്കായി മാറ്റി. Servant of the Servants of God Philippians 2 ഇന്ന് സുവിശേഷത്തിലെ ആ ഭൃത്യൻ ഇരട്ടി പണിയാണ് ചെയ്യുന്നത്, ഡബിൾ ഡ്യൂട്ടി, വയലിലും വീട്ടിലും. ഈ ഒരു നിരീക്ഷണം നമ്മെ 1 Corinthians 3:9 കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ശ്ലീഹ പറയുകയാണ്, നിങ്ങളാണ് ദൈവത്തിൻ്റെ വയലും വീടും, ഞങ്ങളാകട്ടെ ദൈവത്തിൻ്റെ സഹപ്രവർത്തകരും. സുനേർഗോയി ദൈവവും നമ്മളും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്, സഹപ്രവർത്തകർ. നമ്മുടെ നല്ല പ്രവൃത്തികൾ, കാല എർഗ, ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് എങ്ങനെ നയിക്കുന്നുവെന്ന് നാം ഈ ദിവസങ്ങളിലെല്ലാം കാണുകയാണല്ലോ. നമ്മുടെ നല്ല പ്രവൃത്തികൾ കണ്ട് ലോകം ദൈവത്തെ സ്തുതിക്കുന്നു. Johannan 5:17-18 നാഥൻ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് ഈ നിമിഷം വരെയും സദാ കർമ്മനിരതനാണ്, അതിനാൽ ഞാനും കർമ്മനിരതനാകുന്നുവെന്ന്. അങ്ങനെ ക്രിസ്തുവിലൂടെ ദൈവപിതാവിൻ്റെ കർമ്മവീഥികളിലേക്ക് തന്നെയാണ് നമ്മളെല്ലാവരും ചേർത്ത് വയ്ക്കപ്പെടുന്നത്. ദൈവത്തെപ്പോലെ പ്രവർത്തിക്കാൻ, ദൈവത്തോടൊപ്പം പ്രവർത്തിക്കാൻ, ദൈവത്തിൻ്റെ സഹപ്രവർത്തകർ. അന്ന് യഹൂദർ നാഥനെതിരെ കുപിതരായി. കാരണം ഇവൻ ദൈവത്തെ പിതാവ് എന്ന് വിളിച്ചുകൊണ്ട് അവൻ തന്നെ തന്നെ ദൈവത്തിന് തുല്യനാക്കിയെന്നാണ് അവർ ആരോപിക്കുന്നത്. ശരിയാണ് അവർ പറഞ്ഞത്, പക്ഷേ അവർ കാണാതെ പോയ വേറൊരു തലമുണ്ട് അതിന്. നമ്മൾ ക്രിസ്തുവിനെപ്പോലെ ദൈവമക്കളാകുന്നത് ദൈവം ആദ്യമേ നമ്മളെ മക്കളെന്ന നിലയിൽ സ്നേഹിച്ച് വിളിച്ച് ഉയർത്തിയതുകൊണ്ടാണ്. അതിൽ പിന്നെയാണ് നമ്മൾ ദൈവത്തെ പിതാവെന്ന് വിളിക്കാറായത്. ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ മനുഷ്യനുള്ള സമുന്നതമായ ഈ സ്ഥാനം ഇന്ന് ജ്ഞാനത്തിൻ്റെ ഗ്രന്ഥം 2:3 അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പിശാച് പോലും മനുഷ്യനെ കണ്ട് അസൂയപ്പെട്ടു പോവുകയാണ്. അതിനാൽ തന്നെ മനുഷ്യനെ ഇടറി വീഴിക്കാനായി അവൻ സകല പയറ്റുകളും പയറ്റുന്നു. മനുഷ്യനെ ദൈവം അക്ഷയനായി ഉയർത്തുന്നത് അവന് കണ്ടു നിൽക്കാനാകുന്നില്ല. ഇന്നലെ Sankirtanam 139 മനുഷ്യൻ്റെ ഈ അന്തസ്സിനെ ദൈവം എത്രമാത്രം വിലമതിക്കുന്നുവെന്നൊരു കാഴ്ച തന്നെയായിരുന്നു. ദൈവിക ചിന്തയിൽ നിന്ന് മനുഷ്യന് ഒരു നിമിഷം പോലും മാഞ്ഞു പോകുന്നില്ല. മനുഷ്യൻ്റെ മഹത്വം വിളിച്ചോതുന്ന Sankirtanam 8 ചോദിച്ചതുപോലെ തന്നെയാണത്. അങ്ങയുടെ ചിന്തയിൽ വരാൻ മാത്രം മനുഷ്യൻ ആരാണ്? മനുഷ്യനെ ദൈവം താരശോഭ അണിയിക്കുന്നു, സ്റ്റെല്ലാർ ലൈറ്റ്. പ്രത്യാശയുടെ കനത്ത നാളങ്ങളിൽ അവൻ ജ്വലിക്കുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ മരണം കലരുമ്പോൾ ദൈവം മരണത്തെ ജീവൻ കൊണ്ട് തന്നെ ജയിക്കുന്നു. നീതിമാന്റെ ആത്മാവ് ദൈവത്തിൽ വിശ്രമം കണ്ടെത്തുകയാണ് ജീവിതത്തിലും മരണത്തിലും. ഒരു കടന്ന വായനയ്ക്ക് മുതിരട്ടെ. ഇന്നലെ ഒരു മൾബറി ചെടിയോട് വേരോടെ പിഴുതെടുത്ത് കടലിൽ പോയി പതിക്കാൻ പറഞ്ഞാൽ അത് സാധിക്കുമെന്ന് നമ്മുടെ വിശ്വാസധീരതയെക്കുറിച്ച് നാഥൻ പറഞ്ഞിരുന്നല്ലോ. ഇന്ന് ജ്ഞാനത്തിൻ്റെ ഗ്രന്ഥം പറയുന്നതും സൂചിപ്പിക്കുന്നതും എന്താണെന്ന് വെച്ചാൽ, ദൈവം ഒരിക്കലും നമ്മെ വേരോടെ പിഴുത് കളയില്ല എന്നാണ്. നമ്മളെ നാശജലം, അതായത് നമ്മുടെ ആത്മാവിനെ മൂടിക്കളയുന്ന പ്രളയാനുഭവങ്ങൾ നശിപ്പിച്ചു കളയില്ല എന്നും. തിന്മയുടെ പെരുക്കത്തെ സൂചിപ്പിക്കുന്ന ഒരു രൂപകമാണത്. ഇത് രണ്ടും ചേർത്ത് വായിച്ചാൽ നമ്മുടെ വിശ്വാസ വഴിയിൽ വേരിളക്കങ്ങളും കടലിളക്കങ്ങളും നമ്മൾക്ക് അനുഭവപ്പെടുമ്പോൾ, ബൃഹത്തായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുമ്പോൾ, ലാർജർ ദാൻ ലൈഫ്, നമ്മുടെ വിശ്വാസധീരതയുടെ ഘനത്തിലും തെളിമയിലും നാം തിരിച്ചറിയുകയാണ്. ക്ലേശങ്ങൾ എന്നത് വിശ്വാസാനുഭവത്തിൻ്റെ കൂടപ്പിറപ്പുകൾ തന്നെയാണ് എന്ന് തിലിപ്സിസ്. Affliction is a twin sister of faith. കടുകുമണിയോളം വിശ്വാസമുള്ളവന് ഈ വേരിളക്കങ്ങളിലും കടലിളക്കങ്ങളിലും ദൈവിക ഭദ്രത തന്നെ കാണാനാകും.
ഇന്ന് ജ്ഞാനത്തിൻ്റെ ഗ്രന്ഥം പറയുന്നത് പോലെ നീതിമാന് ഈ ധാരണയുണ്ട്, ജ്ഞാനം, അണ്ടർസ്റ്റാൻഡിങ്. തൻ്റെ മക്കളെ ദൈവപിതാവ് തൻ്റെ ശുശ്രൂഷയ്ക്ക് ഇണങ്ങുന്ന, തന്നെപ്പോലെ തന്നെയുള്ള കരുത്ത പണിയാളികളായി മാറ്റുന്ന അഗ്നിശോധനയാണിത്. അവിടെ നമ്മൾ ഉരയ്ക്കപ്പെടും, പക്ഷേ സ്ഫുടം ചെയ്യപ്പെടുകയാണ്, ശുദ്ധീകരിക്കപ്പെടുകയാണ്, ഉറപ്പിക്കപ്പെടുകയാണ്. നീതിമാൻ എന്നും നാഥനോടൊപ്പം സമാധാനത്തിൽ വസിക്കും. ഇന്നലെ നാം പരാമർശിച്ച സങ്കീർത്തനം 23 അതുതന്നെയാണല്ലോ പറഞ്ഞു നിർത്തിയത്, എന്നുമെന്നും ദൈവത്തോടൊപ്പം വസിക്കുമെന്ന്. ഇന്ന് സങ്കീർത്തനം 34. ഒരേ സമയം അതൊരു വിലാപസ്വരം പേറുന്നു, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു നിലവിളിയുണ്ട് അതിൽ. അതേസമയം അത് ഉന്നതമായി ജീവിത ബോധ്യങ്ങളിലേക്കും എത്തിച്ചേരുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവഭയത്തിലൂന്നിയ ജീവിതം അത് കാഴ്ചവെക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അനവധിയാണ്, പക്ഷേ ദൈവത്തിൻ്റെ രക്ഷാഗ്രസ്നേഹം അതിലുമേറെ ശക്തവും സന്നിഹിതവുമാണ് എന്ന് സങ്കീർത്തകൻ വിളംബരം ചെയ്യുന്നു. ധാർമ്മിക ജീവിതത്തിൻ്റെ തെളിമയും പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ സ്ഫുടതയും കരം കോർക്കുന്നൊരു സങ്കീർത്തനമാണിത്. വിശ്വാസത്തിൻ്റെ നിയമവും പ്രാർത്ഥനയുടെ നിയമവും ജീവിത നിയമവും വിഭിന്നങ്ങളല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പുരാതനമായ ആ ആധ്യാത്മിക സിദ്ധാന്തം പറയുന്നത് പോലെ ലെക്സ് ഒറാന്തി, ലെക്സ് ക്രേദേന്തി, ലെക്സ് വിവേന്തി, വിശ്വാസം, പ്രാർത്ഥനാ ജീവിതം, ഇവയുടെ പ്രമാണങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. മത്തായി 7:21 നാഥൻ പറഞ്ഞിരുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിച്ചതുകൊണ്ടല്ല, തൻ്റെ പിതാവിൻ്റെ ഹിതം അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് ദൈവരാജ്യത്തിന് യോഗ്യരായിത്തീരുന്നത് എന്ന്. ഈ സങ്കീർത്തനം കാഴ്ചവെക്കുന്ന പ്രബോധനവും അതുതന്നെയാണ്. അല്ലാത്ത പക്ഷം നാഥന് നമ്മെ നോക്കി നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറയേണ്ടി വരുന്നുണ്ട്. മത്തായി 7:23 കർത്താവിന് നമ്മളെ നോക്കി നമ്മെ അറിയില്ല എന്ന് പറയേണ്ടി വരുന്നതിൻ്റെ വിവിധ തലങ്ങളെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നാം ധ്യാനിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ അവകാശവാദങ്ങളൊന്നും അങ്ങനെ ദൈവത്തിൻ്റെ മേൽ വിലപ്പോകില്ല. മത്തായി 7:22 അതേസമയം അവകാശവാദങ്ങളൊന്നും തന്നെയില്ലാതെ തങ്ങൾ വെറും അയോഗ്യദാസന്മാരാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ എളിമയോടെ നിൽക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് യോഗ്യരായിത്തീരുന്നവർ. ഇന്ന് സുവിശേഷം അതാണല്ലോ പഠിപ്പിച്ചത്. രസകരമായ ഒരു കാര്യം എന്താണെന്നോ, ഭൃത്യൻ എല്ലായ്പ്പോഴും എത്ര തളർന്നിരുന്നാലും തൻ്റെ യജമാനനെ സേവിക്കണമെന്നതാണ് ലോകചട്ടമെങ്കിലും നമ്മുടെ നാഥൻ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. തനിക്കായി ഉണർന്നിരിക്കുന്ന, അധ്വാനിക്കുന്ന, കാത്തിരിക്കുന്ന, ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ആൾരൂപമായ തൻ്റെ ഭൃത്യരെ നാഥൻ തന്നെ അവർക്കായി മേശയൊരുക്കി ഭക്ഷണം വിളമ്പി കാത്തിരിക്കും. ലൂക്ക 12:37